ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഈ ബീട്രൂട്ട് പച്ചടിയുടെ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. വളരെ ഈസി ആയിട്ട് നമ്മുടെ ഓണസദ്യയിലേക്ക് ഒരു വിഭവം കൂടി കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ പച്ചടി തയ്യാറാക്കുന്നത് മൺചട്ടിയിലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടികട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാട്ടോ. അപ്പോൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ കറികൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചട്ടിയിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു മൺചട്ടി വെക്കുക, അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഒരു അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് ബീട്രൂട്ട് നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, അത് ക്യൂബ്സ് ആയിട്ടായാലും ഗ്രേറ്റ് ചെയ്തിട്ടായാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നൈസായാൽ മാത്രം മതി. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണയൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വാട്ടിയെടുക്കല്ല വേണ്ടത്, വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വാട്ടൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ബീട്രൂട്ട് ഒന്ന് വേവാൻ പാകത്തിന് മാത്രം അല്പം വെള്ളമൊഴിച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. കുറച്ച് നേരം നന്നായി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു ചെറിയ കപ്പ് നാളികേരം ചെറുകിയത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കടുക് അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു കുത്തുമണം വരും. അപ്പോൾ ആവശ്യത്തിന് ഒരു ചെറിയ സ്പൂൺ മാത്രം കടുക് ചേർത്ത് കൊടുക്കുക. അതേ സ്പൂൺ അളവിൽ തന്നെ എന്ത് ജീരകവും ചേർത്ത് കൊടുക്കുക ഒരു സ്പൂൺ. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഒന്നോ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറെ ഇതിൽ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ എരി പോരായുണ്ടെങ്കിൽ മാത്രം ഏറ്റവും അവസാനം താളിച്ചൊഴിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു പച്ചമുളക് മാത്രം മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അല്പം വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ വെള്ളമൊഴിക്കാൻ പാടുള്ളൂ, ഒരുപാട് ലൂസായി പോവരുത്. അപ്പം നമ്മുടെ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചത് ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി, വെന്ത് നല്ലതുപോലെ ഉടയണമെന്നില്ല. കാരണം നമ്മൾ ഇതിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ അരപ്പിൽ കൂടെ കോരിയിട്ടിട്ട് അടിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു മുക്കാ ഭാഗത്തോളം ബീട്രൂട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പിൽ കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ടും മടിക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ബീട്രൂട്ടിൻ്റെ പീസ് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കുറച്ച് എമൗണ്ട് മാത്രം അതിൽ തന്നെ വെച്ചിട്ട് ബാക്കി മുക്കാ ഭാഗവും നല്ലതുപോലെ അരച്ച് പേസ്റ്റ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നേരത്തെ അരച്ച അരപ്പിൽ കൂടെ തന്നെ നല്ലതുപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയെടുക്കാം. അപ്പം ബീട്രൂട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ അടിക്കാനായിട്ട്. ഇപ്പം നല്ല ചൂടുണ്ട്, അപ്പം നല്ല ചൂടോടുകൂടി അടിച്ചു കഴിഞ്ഞാൽ മിക്സി കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ നല്ല പേസ്റ്റാക്കി അടിച്ചെടുക്കാം. നല്ല റെഡ് കളറിൽ നല്ലൊരു ബീട്രൂട്ടിൻ്റെ ആ ഒരു ഫുൾ കളറോട് കൂടിയിട്ടായിരിക്കും നമുക്ക് അരപ്പ് കിട്ടുക. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ബീട്രൂട്ട് പച്ചടി അല്ലെങ്കിലും കാണാൻ തന്നെ നല്ലൊരു രസമാണല്ലോ. ഇനി നമുക്ക് ഈ അരപ്പ് നേരെ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറെ പരിപാടികളൊന്നുമില്ല, ഇതൊന്ന് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇപ്പോൾ അരച്ചെടുത്ത അരപ്പ് ഫുള്ളായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് നമുക്ക് പാത്രത്തിലേക്ക് നമ്മുടെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം മിക്സിയുടെ ജാറ് ഒന്ന് ജസ്റ്റ് ചുറ്റി കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ആവരുത്, കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി പിന്നെയും ഇട്ട് തിളപ്പിച്ച് അതൊന്ന് കട്ടിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതേ നല്ല റെഡ് കളറിലുള്ള അരപ്പ് നമുക്കിനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി ബീട്രൂട്ട് വേവിക്കണ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരായിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ, കാരണം ഈ നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണമൊന്ന് മാറി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നല്ല കട്ട തൈര് മിക്സിയുടെ ചാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇടയ്ക്ക് വരുന്ന കട്ടയായിട്ടുള്ള ആ ഒരു പീസസൊക്കെ ഒന്ന് നല്ലതുപോലെ ബ്ലെൻഡായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ഒന്ന് നമ്മുടെ തൈരൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നേരെ നമുക്ക് ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇനി അധികം നേരം തിളപ്പിക്കണം എന്നില്ല, ഒന്ന് ജസ്റ്റ് ചൂടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നാളികേരവും ബീട്രൂട്ടും ഒക്കെ അളന്ന അതേ ഒരു കപ്പളവ് തന്നെ തൈരുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതിൽ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതേ മിക്സ്ചറേക്ക് നമ്മുടെ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. തൈര് ഒഴിക്കുമ്പോൾ നമ്മുടെ പച്ചടിയുടെ കളറ് ഒന്ന് ചെറുതായിട്ടൊന്ന് മങ്ങും, അത് കുഴപ്പമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ വീണ്ടും ആ കളറ് വന്നോളും. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, കളറ് കുറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് എല്ലാം കഴിഞ്ഞ് തയ്യാറാക്കി കഴിയുമ്പോഴേക്കും നല്ലൊരു കളർ വീണ്ടും വന്നിട്ടുണ്ടാവും അതിന്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഒരു ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നല്ല പച്ചവെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു മൂന്നോ നാലോ മുഴുവൻ മുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് പീസാക്കി മുറുക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം കറിവേപ്പില, ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കുഞ്ഞുള്ളി ചേർത്തിട്ടില്ല, അത് ഓപ്ഷനിലാണ്. അപ്പോൾ കുഞ്ഞുള്ളി ചേർക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു മണവും കൂടി വരും. ഞാൻ കുഞ്ഞുള്ളി ചേർക്കാതെയാണ് താളിക്കണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നേരെ ഈ ഒരു നമ്മുടെ പച്ചടി തയ്യാറാക്കി വെച്ച കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രേ ഉള്ളൂ, നമ്മുടെ പച്ചടിയിലെ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതേ ഒരു മോഡലിൽ തന്നെയാണ് എല്ലാ ടൈപ്പ് പച്ചടികളും നമുക്ക് തയ്യാറാക്കേണ്ടത്. ഇപ്പോൾ ബീട്രൂട്ടിന് പകരം നമ്മൾ വേറെ വേറെ സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ പൈനാപ്പിൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ബീട്രൂട്ടിന് പകരം പൈനാപ്പിൾ ഉപയോഗിച്ച് തയ്യാറാക്കാം. ഇനി വെള്ളരിക്ക പച്ചടിയാണെങ്കിലും ഇതുപോലെ തന്നെ ഇതിന് പകരം വെള്ളരിക്ക യൂസ് ചെയ്താൽ മതി. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ, ഐറ്റംസ് മാത്രം മാറ്റുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല രസമാണ്, അതുപോലെ തന്നെയാണ് എന്ത് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അതായത് നമ്മുടെ ഒരു തൊടുകറിയാണ് നമ്മുടെ സദ്യയിലെ ഒരു അറ്റത്ത് വിളമ്പുന്ന ഒരു തൊടുകറിയാണ് ഈ ബീട്രൂട്ട് പച്ചടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള കുറച്ച് വീഡിയോസ് ഓണസദ്യ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വിഭവങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം.